ഹായ് ഗായ്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ബട്ടർ ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ കുറഞ്ഞ ചിലവ് കൊണ്ട് അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കുന്ന ഈ റെസിപ്പി എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ അടുത്ത് പലരും റിക്വസ്റ്റ് ചെയ്ത റെസിപ്പിയാണിത്. റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടത് ആദ്യം ചിക്കൻ ഫ്രൈ ചെയ്യണം. അതിനു വേണ്ടി കുറച്ച് മഞ്ഞളും മുളകും ഉപ്പും ഇട്ട് ചിക്കനെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്യുക. ഒരു അരമണിക്കൂർ വെച്ചാൽ മതിയാവും. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ നമുക്ക് ഈ ബട്ടർ ചിക്കന് വേണ്ടിയിട്ടുള്ള ഗ്രേവിയാണ് ആക്കേണ്ടത്. അപ്പം ഞാൻ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുന്നു. ഞാൻ ലാസ്റ്റാണ് ബട്ടർ ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഓയിൽ ഒഴിച്ചതിന് ശേഷം അതിൽ ഓനിയൻ ഇടുക. അതൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ അതിനെ നന്നായി വഴറ്റുക. അതിനുശേഷം ടൊമാറ്റോ ഇടുക. അതിനുശേഷം ഇതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടുക. അതൊന്ന് വഴണ്ട് വരുന്ന ടൈമിൽ ഒരു പിടി കാഷ്യൂ ഇടുക. കാഷ്യൂ ഇട്ട് കുറച്ച് നേരം വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് അത് മൂടി വെക്കുക. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് ആറ്റാൻ വെക്കാൻ ഇത് മാറ്റി വയ്ക്കുക. ഇതേ പാനിൽ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ മുന്നേ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ രണ്ട് ഭാഗവും ഫ്രൈ ചെയ്യാം. ഫ്രൈ ആയതിന് ശേഷം നമ്മൾ മാറ്റിവെച്ച ആ ഒരു ഗ്രേവി മിക്സിയിൽ നന്നായി അരക്കുക. ചിക്കൻ ഏകദേശം വെന്ത് വരുമ്പം അതിലേക്കൊരു ബട്ടർ അതേ മസാലയിൽ തന്നെ ഇടണം. എന്നാലേ നല്ല ടേസ്റ്റോട് കൂടി കിട്ടുള്ളൂ. നമ്മൾ ഈ ബട്ടർ നല്ലോണം ഇതിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച ആ ഗ്രേവി ഇതിലേക്ക് ഒഴിക്കുക. കാണുമ്പം തന്നെ വായിൽ വെള്ളം വരുന്നുണ്ടാവും അല്ലേ? കാണുന്ന അതേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ക്രീമും കസൂരി മേത്തിയും ആഡ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്യുക. എന്നിട്ട് കഴിക്കാം. എന്തായാലും ആക്കിയിട്ട് ഇതിൻ്റെ റിവ്യൂ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അതേപോലെ മലേഷ്യയിൽ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇത് ഏത് ഹോട്ടലിലെ റെസിപ്പിയാണെന്ന് കമൻറ്റ് ചെയ്യാം, മറക്കല്ലേ.